ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡ്രിങ്കാണ് കേട്ടോ. അതായത് ഇപ്പോഴത്തെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, അതായത് കൊറോണ കേസസൊക്കെ ഒരുപാട് കൂടി വരുന്ന ഈ ടൈമിൽ നമുക്ക് ആ കൂടി ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനും മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3-4 ഗ്രാമ്പൂ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ഏലക്ക, അതുപോലെ കുറച്ച് കുരുമുളക്, 2-3 കഷ്ണം പട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മധുരത്തിനായിട്ട് ഞാനിവിടെ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരം ഇഷ്ടമില്ലെങ്കിൽ ശർക്കര നമുക്ക് ഒഴിവാക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഇതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവും നമ്മൾ കുറച്ച് കൂട്ടി ഇട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് ഇഞ്ചിയുടെയും അതുപോലെ പട്ടയുടെയൊക്കെ അളവ് നമ്മൾ കൂടുതൽ ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ഞാൻ പട്ടയും അതുപോലെ തന്നെ ഗ്രാമ്പും ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ആ ഏലക്ക ഞാനൊന്ന് ഇതുപോലെ കൈവച്ചിട്ടൊന്ന് പൊളിച്ചിട്ട് തൊലി ഒന്ന് പൊളിച്ചിട്ടാണ് ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ നമുക്ക് ചതച്ചായാലും ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അതിനുശേഷം കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ ഞാൻ 2-3 തുളസിയുടെ ഇലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ തുളസിയുടെ ഇല പറയാനായിട്ട് മറന്നുപോയതാണ്, സോറി കേട്ടോ. അതിനുശേഷം നമുക്ക് നീളത്തിലരിഞ്ഞ് വെച്ച ഇഞ്ചിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ നമ്മുടെ വെള്ളത്തിൽ ഇതിൻ്റെ സത്തുക്കളൊക്കെ ഇറങ്ങി വരുന്നവരെ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതുപോലെ ഈ ടൈമിൽ നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പം ഞാനത് മറന്നുപോയതാണ്. അപ്പം നിങ്ങളത് മറക്കാതെ ആ മഞ്ഞൾപ്പൊടിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്ന ടൈമിൽ ഞാൻ മധുരത്തിനാവശ്യമായ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ശർക്കര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ശർക്കരയൊക്കെ നമ്മുടെ ഈ വെള്ളത്തിലൊന്ന് അലിഞ്ഞ് വരുന്നവരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മിനിമം ഒരു 6-7 മിനിറ്റെങ്കിലും നമ്മൾ ഈ എല്ലാ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സത്തുക്കളെല്ലാം ഇതിൽ ഇറങ്ങി വരുന്ന ഒരു ടൈം വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഇമ്മ്യൂണിറ്റി ബിൽഡപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സ്ട്രെയിനർ വെച്ചിട്ടൊന്ന് അരിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസ് ആയാലും നമ്മുടെ രോഗപ്രതിരോധത്തിന് മാത്രമല്ല, നമുക്ക് അസുഖങ്ങളൊക്കെ വരാതെ തടയാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ ഇതിനകത്ത് തുളസിയിലൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് നമുക്ക് ഈ വൈറസ് അണുബാധകളിൽ നിന്നൊക്കെ നമ്മുടെ ബോഡീനെ സംരക്ഷിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യണതാണ്. അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പൂ, അതുപോലെ തന്നെ ഏലക്കൊക്കെ ആണെങ്കിലും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഒരുപാടുള്ളതാണ്. അതുപോലെ ഏലക്കയിലായാലും വിറ്റാമിൻ സി ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഡ്രിങ്ക് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.